എല്ലാവർക്കും നമസ്കാരം. പിക്കാസയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വാൻകൂവറിൽ മഞ്ഞ് പെയ്യുകയാണ്. അപ്പം ഒരു ദിവസം കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല മഞ്ഞ് വീണിട്ടുണ്ട്. വളരെ ബ്യൂട്ടിഫുള്ളാണ് ഇവിടെ കാണാനുമായിട്ട്. ഇത് ഈ വർഷത്തെ ഈ ഡിസംബർ എന്ന് പറഞ്ഞാൽ ഈ വർഷത്തെ വിൻ്ററിലെ ഫസ്റ്റ് സ്നോ ആണ് ഇന്നിപ്പം. നല്ല ഹെവി ആയിട്ട് വീണു. എനിക്ക് തോന്നുന്നൊരു ചിലപ്പോൾ ഒരു 3 മണിക്കൂറോ കണ്ടേ പെയ്തിട്ടുള്ളൂ. പക്ഷേ നല്ല രീതിയിൽ അക്യുമുലേറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു വരുന്ന 2 ആഴ്ച ഫുള്ള് സ്നോ പറഞ്ഞിട്ടുണ്ട് വാൻകൂവർ. ഞങ്ങളെപ്പോഴും പറയുന്ന പോലെ തന്നെ വാൻകൂവർ അങ്ങനെ സ്നോ വീഴാത്തൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ഇത്രയും സ്നോ വീഴുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വാർണിങ്ങും അല്ലെ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇന്നിപ്പം ഞങ്ങൾ ചുമ്മാ വണ്ടിയും കൊണ്ടിറങ്ങി റിസ്ക് എടുക്കാതെ നടന്ന് ചുറ്റുമൊന്ന് കാണാം, മഞ്ഞൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാൻ കരുതി ഇറങ്ങിയിരിക്കുകയാണ്. മരങ്ങളുടെ പാറ്റേൺ കണ്ടോ? ഇത് ബ്രാഞ്ചിൻ്റെ മണ്ടേ സ്നോ.